ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുരിങ്ങക്ക തീയലാണ്. അതിനുള്ള മുരിങ്ങക്കയാണ് ഇത്. നല്ല ഫ്രഷ് മുരിങ്ങക്കയാണ്. വിൻ്ററിൽ വീടിനുള്ളിലേക്ക് കയറ്റി വെച്ച മുരിങ്ങയിൽ ഉണ്ടായ മുരിങ്ങക്കയാണ്. ഇതിപ്പം പറിക്കാൻ പാകമായിരിക്കുകയാണ്. പൂവും ഇലയും ഒക്കെ ഇപ്പോഴും ഉണ്ട്. ചില ബ്രാഞ്ചിലൊക്കെ ഇലയുള്ളൂ, ബാക്കിയെല്ലാം പൊഴിഞ്ഞു പോയി. കുറച്ച് ഒടിച്ചെടുക്കുന്നു. കറി വയ്ക്കാൻ നല്ല പാകമായി നിൽക്കുന്ന മുരിങ്ങയ്ക്കയാണിത്. ഇപ്പോൾ ഇത്രയുമാണ് ഒടിച്ചെടുത്തിരിക്കുന്നത്. ഇതിനി ക്ലീൻ ചെയ്ത് നുറുക്കി മറ്റുള്ള ഐറ്റങ്ങളും കൂടെ ചേർത്ത് കാണിക്കുന്നതായിരിക്കും. ക്ലീൻ ചെയ്ത് നുറുക്കി വെച്ചിരിക്കുന്ന ഐറ്റങ്ങളാണിത്. മുരിങ്ങക്ക അഥവാ ഡ്രം സ്റ്റിക്ക് 500 ഗ്രാംസ് ഉണ്ട്. ഒണിയൻ നുറുക്കിയത് 1.5 കപ്പ്, ഗാർലിക് 1 ടേബിൾ സ്പൂൺ ആൻഡ് ഒരു ചെറിയ ടൊമാറ്റോയും ഉണ്ട്. ഡ്രൈ റോസ്റ്റ് ചെയ്ത് അരച്ച് ചേർക്കാനുള്ള ഫ്രഷ് കോക്കനട്ട് 1.5 കപ്പുണ്ട്. ചൂടായ പാനിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒണിയൻ, കറി ലീഫ് ആൻഡ് ഗാർലിക് ചേർത്ത് വഴറ്റുക. വഴന്ന കൂട്ടിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കുന്നു. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആൻഡ് ഹാഫ് എ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നു. ഈ കൂട്ട് നല്ലതുപോലെ വഴറ്റുക. കൂട്ട് വഴന്നതിന് ശേഷം മുരിങ്ങക്ക അതിലേക്ക് ചേർക്കുന്നു. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ടൊമാറ്റോ ചേർക്കുന്നു. ടൊമാറ്റോ വഴലുമ്പോൾ വെള്ളം അതിലേക്ക് ചേർക്കുക. ലെവൽ വാട്ടർ ചേർത്തതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർക്കുക. മിക്സ് ചെയ്ത് അടച്ച് കുക്ക് ചെയ്യുക. ഇനിയും തേങ്ങ വറക്കുക. തേങ്ങ വറുത്ത് ലൈറ്റ് ബ്രൗൺ ആക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കുക. കഷണങ്ങൾ സോഫ്റ്റ് ആകുന്നിടം വരെ കുക്ക് ചെയ്യണം. ഒരു പീസ് എടുത്ത് ഇങ്ങനെ നോക്കുക. ഇതിപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വറുത്ത കൂട്ടിലേക്ക് ഹാഫ് എ ടീസ്പൂൺ ജീരകമിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കുക. എണ്ണ തെളിഞ്ഞതിന് ശേഷം അല്പം ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അരച്ച കൂട്ട് കറിയിലേക്ക് ഒഴിക്കുന്നു. പുളി ആവശ്യമെങ്കിൽ ഈ ടാമറിൻഡ് ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. ഹാഫ് എ ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. പാനിൽ ഓയിൽ ഒഴിച്ച് കടു വറുത്ത് ഒണിയൻ ഇടുന്നു. കറി ലീഫ് ഇട്ട് വറ്റൽമുളക് ഇടുന്നു. ഈ കൂട്ട് ലൈറ്റ് ബ്രൗൺ ആക്കണം. കറിയിലേക്ക് വറുത്ത് ചേർക്കുന്നു. ഒന്ന് അടച്ച് വയ്ക്കുക. 2 മിനിറ്റ് കഴിയുമ്പം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. തീയൽ റെഡി. സോ ഡെലിഷ്യസ്. Thank you for watching. Please subscribe, like and share.